ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും 𝐷𝐞𝐥𝐻 മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിക്കുന്ന സോൾഡറിങ് ആൻഡ് കേടായി കഴിഞ്ഞാൽ എളുപ്പത്തിൽ എങ്ങനെ ശരിയാക്കാനാണ് ഞാൻ ഈ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് ഞാനൊരു സോൾഡറിങ്ങിനോട് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഈ സോൾഡറിങ് അന്ന് സോൾഡറൊക്കെ ചെയ്യണമെങ്കിൽ മറ്റൊരു സോൾഡറിങ് ആൻഡ് കൂടെ ആവശ്യം നമുക്കുണ്ട്. ഇവിടെ ഞാൻ മൾട്ടിമീറ്റർ എടുക്കുന്നുണ്ട് കേട്ടോ. മൾട്ടിമീറ്റർ ഈ കണ്ടിന്യൂറ്റിയിൽ ഇടുക. കണ്ടിന്യൂറ്റി ഇട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. റീഡിങ് കാണിച്ചില്ല എങ്കിൽ തിരിച്ചു വെച്ചിട്ട് ഇതുപോലെ വീണ്ടും ഒന്നുകൂടി ചെക്ക് ചെയ്താൽ മതിയാകും. അതിനകത്തൊരു ഡയോഡ് ഉള്ളതുകൊണ്ടാണ് റീഡിങ് കാണിക്കാത്തത്. ടൈപ്പ് ഇവിടെ റീഡിങ് കാണിക്കുന്നുണ്ട്. ഈ സോൾഡറിങ്ങിൻ്റെ എലമെൻറ്റിന് ഒരു കുഴപ്പമില്ലെന്നാണ് ഇതിനകത്തൊന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വയറിനും ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്കിതൊന്ന് ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് ഇത് വർക്കാവുന്നുണ്ട്, ചില സമയങ്ങളിൽ വർക്ക് ചെയ്യുന്നില്ല. ഇടയ്ക്ക് വയറ് വല്ലതും കട്ടായി പോയിട്ടുണ്ടോ നമുക്ക് നോക്കാം. പക്ഷേ ഇവിടെ സോൾഡറിങ് ആൻഡ് എലമെൻറ്റിൻ്റെ റെസിസ്റ്റൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ, റെസിസ്റ്റൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ വയറിനും ഇതിൻ്റെ എലമെൻറ്റിനും കുഴപ്പമില്ലെന്ന് മനസ്സിലാക്കാം. എന്നാലും നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്ക് ഇത് ചൂടാവുന്നുണ്ട് കേട്ടോ, ഇടയ്ക്ക് ചൂടാവുന്നുണ്ട്. അതിന് ശേഷം ഇതങ്ങ് ഓഫായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ സ്ക്രൂ ഉണ്ടായിരുന്നു, ആ സ്ക്രൂ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ സോൾഡറിങ് കാണുന്നത്. പക്ഷേ ഇതിനകത്ത് ഡയോഡൊന്നും കാണുന്നില്ല. അപ്പോൾ പുതുതായിട്ട് വരുന്ന സോൾഡറിൻ്റെ സോൾഡറിങ്ങിനെല്ലാം ഡയോഡ് ഉള്ളതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ടുണ്ട് കേട്ടോ. ഞാൻ 3-5 വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ 3 വയർ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതുപോലെ എർത്തിങ് വർക്ക് ചെയ്യുന്നുണ്ടോ നമുക്ക് നോക്കാം. ഇനി ഈ എലമെൻറ്റിൻ്റെ അകത്ത് ഡയോഡ് വല്ലതും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതുപോലെ വില കുറഞ്ഞ സോൾഡറിങ്ങുകൾക്ക് റെസിസ്റ്റൻസ് ചിലപ്പോൾ കൂടുതലായിരിക്കും. അതിനായിട്ട് നമ്മുടെ റെസിസ്റ്റർ കണക്ക് നടത്തിയാൽ ഈ ഒരു 2000 ഇട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിനകത്ത് ഒരു റെസിസ്റ്റൻസ് വെച്ചിട്ടുണ്ട്, ഒരു ഡയോഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ റീഡിങ് കാണിക്കുന്നുണ്ട്, ഒരു 1400 കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ സോൾഡറിൻ്റെ സോൾഡറിങ്ങിനകത്ത് ഒരു 600 ഒക്കെ നമ്മളെ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഈ വയറുകളെല്ലാം നമുക്ക് ഡീസോൾഡർ ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ എർത്തിങ് കറക്റ്റായിട്ട് അറിയാനായിട്ട് ഞാനിവിടെ ഒരു ടേപ്പ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ 3 സൈഡ് ഒരേപോലെയാണ് ഇരിക്കുന്നത്. മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഒരു ടേപ്പ് അടിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്കിത് വയർ സ്ട്രിപ്പർ ഉപയോഗിച്ചും കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഹീറ്റിംഗ് എലമെൻറ്റ്. അപ്പോൾ ഇതിൻ്റെ ന്യൂട്രലും ഫേസും വരുന്ന ലൈനുകളിലാണ് നമ്മളിപ്പം കണക്ട് ചെയ്യാൻ പോകുന്നത്. കണ്ടിന്യൂറ്റിയിലാണ് ഇട്ടിട്ടുള്ള മൾട്ടിമീറ്റർ. താണ്ടി ഇവിടെ റീഡിങ് കാണിക്കുന്നുണ്ട്. ഇതിലൂടെ നമുക്ക് സോൾഡറിങ്ങിൻ്റെ എലമെൻറ്റിന് ഒരു കുഴപ്പമില്ലെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ വയറിൻ്റെ ഡാമേജ് ആയിരുന്ന ഭാഗം ഞാൻ കുറച്ച് കട്ട് ചെയ്ത് മാറിയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്ത് നോക്കാം റീഡിങ് കാണിക്കുന്നുണ്ടോയെന്ന്. ഉണ്ടെങ്കിൽ ഈ വയർ തന്നെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ 3 വയറും കണ്ടിന്യൂറ്റി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഊരിപ്പോകാതിരിക്കേണ്ടി ഇതുപോലെ ക്ലിപ്പ് കൊടുത്തിട്ടുണ്ട്, അത് ആദ്യം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ 3 വയറും നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. ഇനി വയറിലേക്ക് കുറച്ച് സോൾഡറിങ് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വയറ് പെട്ടെന്ന് നമുക്ക് സോൾഡർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഈ വയർ ഇതിലേക്ക് കയറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഹീറ്റിംഗ് എലമെൻറ്റ് എടുത്തിട്ടുണ്ട്. നമുക്കിത് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ എർത്ത് വയർ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ബാക്കി 2 വയറൂടെ നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. ഇതാ 3 വയർ ഞാനിവിടെ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. പിടിപ്പിച്ചതിന് ശേഷം ഈ സ്ലീവ് നല്ലതുപോലെ ഇട്ട് കൊടുക്കുക. പരസ്പരം ഷോർട്ട് ആവാൻ പാടില്ല. അതിനുശേഷം ഞാൻ ഒരു ടേപ്പ് എടുത്തിട്ട് നല്ലതുപോലെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ഇപ്പം ഹീറ്റിംഗ് എലമെൻറ്റ് റെസിസ്റ്റൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ വയറിനും ഹീറ്റിംഗ് എലമെൻറ്റിനും ഒരു കുഴപ്പമില്ലെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി നമുക്ക് എർത്ത് കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഇപ്പോൾ കണ്ടിന്യൂറ്റി കാണിക്കുന്നുണ്ട്. അപ്പോൾ എർത്ത് വയർ പ്രോപ്പറായിട്ടാണ് കണക്ട് ചെയ്യാൻ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ എർത്തിങ്ങിൻ്റെ പിന്നെ ഡെമോയ്ക്ക് വേണ്ടി മാത്രം കൊടുത്തിരിക്കുന്നതാണ്. ഷോക്ക് ഏൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്തെങ്കിലും കാരണവശാൽ മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ഷോക്ക് ഏൽക്കും. അപ്പോൾ കോഡ് വയർ മാറ്റുന്നതായിരിക്കും നല്ലത്. ഇത് കൂടാതെ നമ്മൾ ഒരു കാര്യം കൂടെ ചെയ്ത് നോക്കേണ്ടതുണ്ട്. സോൾഡറിങ് ആണിൻ്റെ ലൈനും ന്യൂട്രലും കാണിക്കുന്ന ഭാഗം അതിൻ്റെ ബോഡിയിലൂടെ വെച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കണ്ടിന്യൂറ്റി കാണിക്കുന്നുണ്ടെങ്കിൽ ആ സോൾഡറിങ് ആൻ ഉപയോഗിക്കാൻ പാടില്ല. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷോക്ക് ഏൽക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ വില കുറഞ്ഞ സോൾഡറിങ് ആണുകൾ മേടിക്കുമ്പോൾ 2 വയർ മാത്രമേ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണേൽ 3 വയർ ആക്കാവുന്നതാണ്. അത് ഞാൻ ഈ വീഡിയോക്കകത്ത് പറയുന്നുണ്ട് എങ്ങനെ ആക്കണമെന്നൊക്കെ. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഇത് കയറ്റി വെച്ചിട്ട് നല്ലതുപോലെ സ്ക്രൂ ചെയ്ത് കൊടുത്താൽ മതി. സ്ക്രൂ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീഡിയോയ്ക്ക് കൂടുതൽ ലെങ്ത് ആയി പോവും. അപ്പോൾ ഈ സോൾഡറിങ് ഞാനിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറണ്ട് കൊടുത്തിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊരു 10-20 സെക്കൻഡ് കൊണ്ട് തന്നെ
അതിനകത്ത് നമുക്ക് ചൂടായി കിട്ടേണ്ടതായിരുന്നു, പക്ഷേ അത് വർക്ക് ചെയ്തില്ല. അതിന് പകരമായിട്ട് ഞാൻ ഇതുപോലെ തന്നെ ഒരു കോഡ് വയർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ന്യൂട്രലും ബേസും ഉള്ളൊരു കോഡ് വയറാണ് എടുത്തിരുന്നത്. അപ്പോൾ അത് കൊടുത്ത് നോക്കിയപ്പോൾ നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വയറിൻ്റെ കുഴപ്പമായിരുന്നു തോന്നും. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നല്ലതുപോലെ ലെഡ് ഉരുക്കി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വയർ കൊടുക്കുമ്പോൾ ഉരുക്കി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കൊടുക്കുന്ന ഒരിക്കലും സേഫ്റ്റി അല്ല. എർത്തിങ് കൊടുക്കാതെ ഒരിക്കലും സോൾഡറിങ് അയണ് കൊടുക്കരുത്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടിച്ചെടുത്ത് ദൂരെ കളയത്തേ ഉള്ളൂ. അപ്പോൾ ഇതിന് പകരമായിട്ട് നമുക്ക് വേറൊരു കാര്യം ഇവിടെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കോഡ് വയർക്ക് വാങ്ങിക്കാൻ പോയി ഞാനിപ്പം അല്ലാതെ കടയിൽ പോയി ചോദിച്ചപ്പം 150 രൂപയ്ക്ക് മേളിലാണ് അവർ പറയുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വെറും 50 രൂപയ്ക്ക് നമുക്കങ്ങനെ ശരിയാക്കി എടുക്കാൻ നോക്കാം. അതാണ്ട് ഇവിടെ 3 പിൻ പ്ലഗ് ഞാൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലും കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് കോഡ് വയർ കിട്ടുമായിരുന്നു, പക്ഷേ ക്വാളിറ്റി കുറവാണ്. പക്ഷേ ഇങ്ങനൊരു 3 പിൻ പ്ലഗ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതേ ക്വാളിറ്റി തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. നേരത്തെ ഞാൻ പറഞ്ഞ വില കുറഞ്ഞ സോൾഡറിങ് അയണും ഇതുപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ടോർച്ച് ലൈറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ പറഞ്ഞിരുന്നു. വീടിൻ്റെ വയറിംഗ് ഒക്കെ ഇപ്പോൾ കഴിഞ്ഞുള്ളത് കൊണ്ട് ഒരുപാട് വയർ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് 3 വയർ ഞാൻ എടുത്തിട്ടുണ്ട്. ന്യൂട്രലും ഫേസും കൊടുക്കാനായിട്ട് ഇവിടെ നീലയും ചുവപ്പും ഞാൻ എടുക്കുന്നുണ്ട്. എർത്ത് കൊടുക്കാനായിട്ട് മഞ്ഞ വയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് 3 നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങളും ഇതുപോലെ വില കൂടിയ 3 പിൻ പ്ലഗ് വാങ്ങുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വയറിൻ്റെ കുഴപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊക്കെ കോഡ് വയറൊക്കെ വാങ്ങിക്കാൻ പോയാൽ നല്ല വിലയായിരിക്കും. ഇത് ഒരു 50 രൂപ മാത്രമേ എനിക്ക് വന്നിട്ടുള്ളൂ. ഈ 3 പിൻ പ്ലഗിൻ്റെ വില മാത്രമേ വന്നിട്ടുള്ളൂ. ഇവിടെ ഞാനിത് കൊടുത്ത് വെച്ചിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് തന്നെ ഇതിൻ്റെ ക്ലിപ്പോഡ് ഇട്ട് കൊടുത്തിട്ട് ഈ മൂടി അങ്ങ് അടയ്ക്കാം. അപ്പോൾ നേരത്തെ എൻ്റെ കയ്യിലിരുന്ന സോൾഡറോണിൻ്റെ സോൾഡറിങ് അയണിന് 1 മീറ്റർ നീളമുള്ള വയറാണ് തോന്നുന്നു ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ ഒരു 1.5 മീറ്ററിനടുത്ത് നീളമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള നീളത്തിന് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എനിക്ക് ഇത്രയും നീളം ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കത് സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ പെട്ടെന്നുള്ള ആവശ്യത്തിന് 100-150 രൂപ എടുത്ത് നമ്മൾ ഇതുപോലുള്ള സോൾഡറിങ് അയണുകൾ വാങ്ങും. പക്ഷേ അതിനകത്ത് 3 പിൻ കൊടുത്തിട്ടുണ്ടാവില്ല. പക്ഷേ ഇതുപോലെ 50 രൂപ ചിലവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ 3 പിന്നുള്ള സോൾഡറിങ് അയണാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിതിപ്പോൾ അഴിച്ചെടുത്തപ്പം എർത്ത് അറിയാൻ വേണ്ടി കുറച്ച് ഭാഗം അവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ മഞ്ഞയാണ് എർത്തിലേക്ക് കൊടുക്കുന്നത്. ന്യൂട്രലും ബേസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വയർ കൊടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ സ്ലീവ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നൈസായിട്ടങ്ങ് സ്ക്രൂ ചെയ്ത് സെറ്റാക്കി വെക്കുകയും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോൾ വാങ്ങുകയാണെങ്കിലും ഞാനിപ്പോൾ 250 രൂപയ്ക്ക് കാണാൻ തോന്നുന്നു ഇത് വാങ്ങി. ഒരു 5 വർഷം മുമ്പ് ഒരു 350 രൂപയ്ക്ക് അടുത്തായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വില നോക്കി വാങ്ങുന്നതിനെക്കാട്ടി ഇതുപോലെ കുറച്ച് ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ വാങ്ങുന്നതായിരിക്കും നല്ലത്. സോൾഡറിങ് ആൻഡ് കംപ്ലൈൻറ്റ് ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ഹീറ്റിംഗ് എലമെൻറ്റും ഇത് അല്ലാതുള്ള കോഡ് വയറും എല്ലാം നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും മാറ്റി വാങ്ങി ഇട്ട് ഉപയോഗിക്കാവുന്നതാണ്. പുതിയ സോൾഡറിങ് ആണൊന്നും വാങ്ങേണ്ട കാര്യമില്ല. ഇവിടെ ഇപ്പോൾ ഞാൻ കറണ്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ 25 വാട്ടിൻ്റെ സോൾഡറിങ് ആൻഡ് മതിയാകും. നേരത്തെ എൻ്റെ കയ്യിരുന്ന സോൾഡറിങ് ആണ് എത്ര സമയത്തിനുള്ളിൽ ചൂടാവുന്ന ആ സമയത്തിനുള്ളിൽ തന്നെ ഇത് ചൂടായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് ചൂടാവുന്നുണ്ട്. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് നല്ലപോലെ ലെഡ് ഉരുകി വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നല്ലപോലെ ലെഡ് ഉരുകുന്നുണ്ട്. അപ്പോൾ വെറും 50 രൂപയ്ക്കാണ് ഞാൻ ഈ സോൾഡറിങ് ആൻഡ് ശരിയാക്കി എടുത്തത്. അപ്പോൾ ഇതിൻ്റെ കോഡ് വയറൊക്കെ വാങ്ങാൻ പോലെ നല്ല വിലയായിരുന്നു. കാണാണ്ടോ, സൂപ്പറാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു മൾട്ടിമീറ്റർ ഉള്ളത് കൊണ്ടാണ് പെട്ടെന്ന് ചെക്ക് ചെയ്ത് എനിക്കിതിൻ്റെ കുഴപ്പം മനസ്സിലാക്കാനും വേഗം ശരിയാക്കി എടുക്കാനും സാധിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് മൾട്ടിമീറ്റർ വാങ്ങണം എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജിലൂടെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.